ഇന്നത്തെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്കിൻ്റെതാണ്, പരിപ്പ് വട. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഇതുണ്ടാക്കുന്നത് വടപ്പരിപ്പ് വെച്ചിട്ടാണ്. വടപ്പരിപ്പ് എടുത്തിട്ട് ഒരു 2 മണിക്കൂർ കുതിർത്തിടണം. ശേഷം വേണം ഇതൊന്ന് മിക്സിയിൽ ബ്ലെൻഡ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ 1 കപ്പ് വടപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം ഒന്നും ചേർക്കണ്ട. അതാ ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നിന്ന് ഒരു 1/4 കപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സെയിം മിക്സിയുടെ ജാറിലേക്ക് ഒരു 10 ചെറിയ ഉള്ളി, 3 വറ്റൽമുളക്, 3 പച്ചമുളകും കൂടെ നന്നായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഒരു ചെറിയ പീസ് ഇഞ്ചി, അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് അങ്ങ് ഒതുക്കിയെടുക്കാം. നന്നായിട്ട് ബ്ലെൻഡായി പോകണ്ട. ഇതിലേക്ക് ചേർക്കാം. കൂടെ തന്നെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പരിപ്പ്, 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ ഒരു പരുവം എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. അതിൽ നിന്നൊരു പിടി എടുത്തിട്ട് നന്നായിട്ട് ഉരുളാക്കിയിട്ട് കയ്യിലിട്ടിട്ട് നന്നായിട്ട് ഷേപ്പാക്കി എടുക്കുക, നമ്മുടെ പരിപ്പ് വടയുടെ ഷേപ്പിൽ. എന്നിട്ട് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. 2 ഭാഗവും നല്ല ഗോൾഡൻ കളർ ആവുന്നവരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. നല്ല പരിപ്പ് വട കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള പരിപ്പ് തന്നെ എടുക്കുക. വടപ്പരിപ്പ് എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ കടലപ്പരിപ്പായാലും മതി. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മാവ് നല്ല ഡ്രൈ ആയി പോകാനോ അതുപോലെ തന്നെ നല്ല ലൂസായി പോകാനോ പാടില്ല. പിന്നെ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് എണ്ണയുടെ ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മളെ വടയുടെ ഉൾവശം വെന്ത് കിട്ടുള്ളൂ. ഇപ്പം പരിപ്പ് വട എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പീസ് ഞാൻ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനൊരു പ്ലേലിസ്റ്റ് തന്നെ നമുക്കുണ്ട്. കാണാത്തവരുണ്ടെന്നെങ്കിൽ കാണണം. ഫീഡ്ബാക്ക്സ് അറിയാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ് ഈസി ടിപ്സ് കിച്ചൺ.